പ്രശാന്തേട്ടാ, പി പി ദിവ്യയുടെ പ്രസംഗം നമ്മളൊക്കെ കേട്ടതാണ്. ആ പ്രസംഗമാണ് ദിവ്യ ഇപ്പോൾ പള്ളിക്കുന്ന് വനിതാ ജയിലിലേക്ക് എത്തിച്ചത് വരെ. പക്ഷേ ആ പ്രസംഗത്തിൽ എ ഡി എം എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം നമ്മൾ ആദ്യം മുതൽ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നവീൻ ബാബു മറുപടി പറഞ്ഞിട്ടുണ്ട് ആ യോഗത്തിൽ തന്നെ. ആ മറുപടി പക്ഷേ പുറം ലോകത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണ് നവീൻ ബാബു പറഞ്ഞ മറുപടി? അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഈ ഒരു യാത്രയയപ്പ് യോഗം നടക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, സ്വാഭാവികമായിട്ടും ഈ ആരെയാണോ നമ്മൾ യാത്ര അയക്കുന്നത് ആ സ്ഥലത്തുനിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറിപ്പോകുന്ന ആൾ ഒരു യാത്രയയപ്പ് നൽകും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും സ്വകാര്യ കമ്പനികളിലും ഒക്കെ ഉള്ളതാണ്. അല്ലെങ്കിൽ പിരിഞ്ഞു പോകുന്ന ഒരാളിന് ആ വിരമിക്കൽ ചടങ്ങ് നടത്തി ഒരു യാത്രയയപ്പ് കൊടുക്കും. ഇവിടെയും ഇത് നമ്മുടെ നവീൻ ബാബുവിന് യാത്രയയപ്പ് കൊടുത്തു. ജീവനക്കാരുടെ സംഘടനയാണ്, കളക്ടറതിൽ പങ്കെടുത്തു, അവിടെയാണ് ദിവ്യ കടന്നു വന്ന് ഒക്കെ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരു യാത്രയയപ്പ് യോഗത്തിൻ്റെ അവസാനം ഈ യാത്ര പോകുന്നയാൾ ഒരു മറുപടി പ്രസംഗം നടത്തും. താൻ ഇതുവരെ ഇവിടെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും അതിന് ലഭിച്ച പിന്തുണയെക്കുറിച്ചും മറ്റ് ജീവനക്കാരുടെ സഹകരണത്തെക്കുറിച്ചും. നീ ഇപ്പോൾ ഇത്തിരി നിസ്സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആരും അതൊന്നും പറയാറില്ല, മറിച്ച് എല്ലാം നല്ലതായിരുന്നു, എനിക്കെല്ലാം വളരെ സന്തോഷമുണ്ട്, കാരണം സ്വന്തം വീട്ടിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ സന്തോഷവും ആനന്ദവും അവിടെ പങ്കുവയ്ക്കും. ഇത് മനുഷ്യ സഹജമായൊരു കാര്യമാണ്. ഇത് പക്ഷേ അവിടെ നവീൻ ബാബു മറുപടി പ്രസംഗം നടത്തിയതായിട്ട് ആരും അങ്ങനെ ചർച്ച ചെയ്തില്ല. അത് മനഃപൂർവ്വം വിട്ടുപോയതോ ഈ വിവാദമുണ്ടാക്കാനുള്ള തിരക്കിനിടയ്ക്ക് മാധ്യമങ്ങൾക്ക് സംഭവിച്ചു പോയ ഒരു പിഴവോ ഒക്കെയാണത്. അദ്ദേഹം അവിടെ മറുപടി പ്രസംഗം നടത്തിയിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിച്ച വിവരം. ആ മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു നിരത്തുന്നുണ്ട്. പക്ഷെ കഷ്ടകാലത്തിന് അത് ആര് റെക്കോർഡ് ചെയ്യാനോ റിപ്പോർട്ട് ചെയ്യാനോ ഉണ്ടായിരുന്നില്ല. ദിവ്യയുടെ പ്രസംഗം മാത്രം റിപ്പോർട്ട് ചെയ്യാനായിട്ട് ദിവ്യ ഒരു മാധ്യമ പ്രവർത്തകനെ കൊണ്ടുവന്നു. അയാളെ ഉപയോഗിച്ച് താൻ പറഞ്ഞത് കൃത്യമായിട്ട് പിന്നെ റെക്കോർഡ് ചെയ്യുകയും അത് പുറത്തേക്ക് വിടുകയും ചെയ്തു. അത് ദിവ്യ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ എ ഡി എം നവീൻ ബാബു പറഞ്ഞ കാര്യം റിപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം അവിടെ തന്നെ നിഷേധിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, തെരഞ്ഞെടുപ്പിൻ്റെ ഈ എന്താ പറയുക, ആ സമയത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തിരക്കിനിടയിൽ പോലും ഞാൻ പിന്നെ ഈ സ്ഥലം സന്ദർശിച്ചു. ഏതാ? പെട്രോൾ പമ്പിന് വേണ്ടുന്ന. അതും ഒരു തവണയല്ല, ഒന്നിലേറെ തവണ സ്ഥലം സന്ദർശിച്ചു. മനഃപൂർവ്വം ഫയൽ വൈകിച്ചിട്ടില്ല. അപ്പോൾ ദിവ്യ ഉന്നയിച്ച ആക്ഷേപത്തിന് ആരോപണത്തിന് കൃത്യമായ മറുപടി അദ്ദേഹം അവിടെ നൽകിക്കഴിഞ്ഞു. അങ്ങനെ മറുപടി നൽകി ഒരാൾ പിന്നീട് ആത്മഹത്യ ചെയ്യൂ? ഒരു ഈ ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ പോലീസ് അല്ലേ? അതായത് എനിക്കെതിരെ ഒരു ആക്ഷേപം വന്നു, ഒരു ആരോപണം വന്നു, ഞാനതിന് കൃത്യമായ മറുപടി പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ജീവനക്കാർ മുഴുവനും കേട്ടു. പിന്നെ നമുക്ക് വാദത്തിന് വേണ്ടി പറയാം, ഇത് മുഴുവനും എടുത്ത് പ്രചരിപ്പിച്ച് ലോകം മുഴുവനും അറിയിച്ച് എനിക്ക് നാണക്കേടുണ്ടായി, അങ്ങനെ ഞാൻ ആത്മഹത്യ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. നവീൻ ബാബുവിനെ ഇത് വൈറലാക്കി. കാരണം നവീൻ ബാബുവിൻ്റെ മറുപടി ലോകം കാണുന്നില്ലല്ലോ, അതവിടെ ഒതുങ്ങി, ആ യാത്രയപ്പ് യോഗത്തിനുള്ളിൽ ഒതുങ്ങി. പക്ഷേ ഇത് ലോകം മുഴുവനും പ്രചരിപ്പിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു വേദനയും വിഷമവും നിമിത്തം ഒരു അവമാനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇരിക്കുന്നത് തീർന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ണൂരിൽ ജോലി ചെയ്യാൻ ആരും തയ്യാറായില്ല. ആ സാഹചര്യത്തിലാണ് താൻ ആ ജോലി ഏറ്റെടുത്തത്. ഇങ്ങനെയെല്ലാം വിശദീകരണം നൽകി ഒന്ന് ആലോചിച്ചോണം. തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ണൂരിൽ ജോലി ചെയ്യാൻ ആരും തയ്യാറായിരുന്നില്ല. ആ സാഹചര്യത്തിൽ ഒരു CPM യൂണിയൻ പ്രവർത്തകൻ കൂടിയായ CPMൻ്റെ സന്തത സഹചാരിയായ CPM സഹയാത്രികനായ താൻ അതിന് തയ്യാറായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയെല്ലാം പറഞ്ഞിട്ടും ഈ നവീൻ ബാബു വന്ന് എന്നെ പേഴ്സണലി കണ്ട് മാപ്പ് പറഞ്ഞു, തെറ്റുപറ്റിപ്പോയി എന്ന് മാപ്പ് പറഞ്ഞ് PP ദിവ്യയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന കളക്ടർ അരുൺ കെ വിജയനെക്കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? തീർച്ചയായിട്ടും അരുൺ കെ വിജയനുമായി ബന്ധപ്പെട്ട് ഈ നവീൻ ബാബു തന്നെ വന്ന് കണ്ടു, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ
അരുൺ കെ വിജയൻ്റെ ഉദ്ദേശം എന്താണെന്ന് പകൽ പോലെ വ്യക്തമാണ്. അരുൺ കെ വിജയൻ ആരെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്, അരുൺ കെ വിജയനും ദിവ്യയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ തന്നെ നമ്മൾ പലപ്പോഴും വിളിക്കുമ്പോഴും നമ്മൾ ആശയവിനിമയം നടത്തുമ്പോഴും അവർ തന്നെ പറയുന്നുണ്ട്, പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അത് കൃത്യമായി പുറത്തു പറയാൻ കഴിയാത്തത് കൊണ്ട് മാത്രം നമ്മളത് വിടുന്നില്ല എന്നുള്ളത് മാത്രം. ഈ കാര്യത്തിന് വരുന്നു, പുതിയ തെളിവുകൾ വരികയാണ്. ഇത് ഈ സത്യം മൂടി വെക്കാൻ പറ്റില്ല എത്ര ശ്രമിച്ചാലും. അത് താൽക്കാലികമായിട്ട് ചില എന്താ പറയുക, ഒന്ന് സമയം വൈകിപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ലാൻഡ് റവന്യൂ ജോയിൻ്റ് കമ്മീഷണർ എ ഗീത സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടുന്നില്ല? ഈ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ അത് പിന്നെ കളക്ടറെ ഉടനടി സസ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ വിഷയം. അങ്ങനെ ചെയ്താൽ അത് സർക്കാരിന് വലിയ തിരിച്ചടിയാണ്, നാണക്കേടാണ്. എന്താ കാര്യമെന്ന് ഞാൻ പറയാം. ഈ എ ഡി എമ്മിൻ്റെ മറുപടി പ്രസംഗത്തിന് ആരും റെക്കോർഡ് ചെയ്തില്ല എന്നൊക്കെയാണല്ലോ നമുക്ക് കിട്ടിയിരുന്ന വിവരം. പക്ഷേ ഈ ഗീത പറയുന്നു അത് അവിടുത്തെ ജീവനക്കാർ ചിലർ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിരുന്നു. ആ റെക്കോർഡ് ചെയ്തതിൻ്റെ വീഡിയോ പിന്നെ അടക്കമുള്ള കാര്യങ്ങൾ ജോയിൻറ്റ് കമ്മീഷണർ ശേഖരിച്ചിട്ടുണ്ട്. വീഡിയോ പിന്നെ പ്രാദേശിക ടി വി ചാനലിന് പുറമേ ചില ജീവനക്കാർ മൊബൈൽ ഫോണിലും പകർത്തിയിരുന്നു. ഈ വീഡിയോ ദൃശ്യങ്ങളും ജോയിൻറ്റ് കമ്മീഷണർ ശേഖരിച്ചിട്ടുണ്ട്. അത് ഈ റിപ്പോർട്ടിൻ്റെ കൂടെ സമർപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ചടങ്ങിന് ശേഷമാണ് കളക്ടറുടെ ചേംബറിൽ വെച്ച് എ ഡി എം നവീൻ ബാബു കളക്ടറെ ചെന്ന് കണ്ട് സംസാരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ആർക്കും. അവിടെയാണ് ഈ കളക്ടർ പറയുന്നത് എനിക്ക് തെറ്റുപറ്റി എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു പക്ഷേ ഞാൻ ഈ യോഗത്തിൽ പങ്കെടുത്തത് തെറ്റിപ്പോയെന്നാണോ, ഞാൻ എ ഡി എമ്മിൻ്റെ ചുമതല വഹിച്ച് കണ്ണൂർ ജോലി ചെയ്തത് തെറ്റായിപ്പോയെന്നാണോ നവീൻ ബാബു പറഞ്ഞതെന്നൊന്നും നമുക്ക് വ്യക്തമല്ല. അത് ഈ വരികൾക്കിടയിൽ വായിച്ച് കുളം കലക്കാം എന്നേ ഉള്ളൂ. എങ്കിലും അപ്പോൾ ഇത് ഇതിനകത്ത് മറ്റൊരു വിഷയം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും അന്വേഷിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന വിവരം. അതായത് കളക്ടർ പറഞ്ഞ നവീൻ ബാബുവിൻ്റെ ഏറ്റുപറച്ചിലിനെ കുറിച്ച്, കളക്ടറുടെ മൊഴിയുണ്ടല്ലോ കോടതി തള്ളിക്കളഞ്ഞ മൊഴി, ഇപ്പം ഈ ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണർ എ ഗീതയ്ക്ക് നൽകിയ മൊഴി, ഇതെല്ലാം സംശയാസ്പദമായതുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം അത് ഒന്നുകൂടി അന്വേഷിക്കുകയാണ്. നിരവധി തെളിവുകൾ നിരത്തിയാണ് എ ഗീത നവീൻ ബാബുവിൻ്റെ സത്യസന്ധമായ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ട് റിപ്പോർട്ടിൽ പറയുന്നത്. ചുമ്മാ വെറുതെ എന്തെങ്കിലും പറഞ്ഞങ്ങ് പോകല്ല, കൃത്യമായ തെളിവുകൾ നിരത്തി. ഈ പെട്രോൾ പമ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, പെട്രോൾ പമ്പിൻ്റെ കാര്യത്തിൽ മനഃപൂർവ്വം ഫയൽ വൈകിച്ചിട്ടില്ല, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു. ഈ കൈക്കൂലി ചോദിച്ചതിന് തെളിവില്ല, പ്രശാന്തൻ്റെ മൊഴി മാത്രമേ ഉള്ളൂ. കൈക്കൂലി നൽകിയതിന് ഈ ഇദ്ദേഹം വാങ്ങിയതിനോ തെളിവില്ല. ഇവിടെ എല്ലാം ഈ എന്താ പറയുക, കൈക്കൂലി കൊടുക്കുക എന്ന കുറ്റം ചെയ്ത പ്രശാന്തൻ അന്തസ്സായിട്ട് നെഞ്ചും വിരിച്ച് വെളിയിലിറങ്ങി നടക്കുക അല്ലേ. അയാൾക്കൊരു കേടുമില്ല, പോലീസ് അന്വേഷണമില്ല, വിജിലൻസ് അന്വേഷണമില്ല. ഈ നമ്മുടെ ഈ ഇടത് സർക്കാരിനോട് ചോദിക്കാനുള്ളത് എന്തിനിങ്ങനൊരു മുഖ്യമന്ത്രി, എന്തിനിങ്ങനൊരു ആഭ്യന്തരമന്ത്രി, എന്തിനിങ്ങനൊരു ആഭ്യന്തര വകുപ്പ്, ഈ പോലീസിനെ ഇങ്ങനെ എന്തിനാണ് പിന്നെ എന്താ പറയുക, ഒന്നിനും കൊള്ളാത്ത ഒരു വിഭാഗമായി, ഒരു വകുപ്പായി, ഒരു സേനയായിട്ട് എന്തിനിങ്ങനെ അതപ്പതിപ്പിച്ച് കളയുന്നു എന്നാണ് ചോദിക്കേണ്ടത്. കാരണം ഇത്രയും ഗുരുതരമായൊരു കുറ്റം ചെയ്തു എന്ന് ഒരാൾ സ്വയം പറയുകയാണ്, എന്നിട്ട് ആ ആളിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണം പോലും നടക്കുന്നില്ല. ഈ പ്രത്യേക അന്വേഷണ സംഘം യാതൊരു വിധത്തിലും പ്രശാന്തനെ ചോദ്യം ചെയ്യുകയോ പ്രശാന്തനിൽ നിന്ന് തെളിവുകൾ എടുക്കുകയോ ശേഖരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ ഏകപക്ഷീയമായിട്ട് വെറും ഒരു ആത്മഹത്യയാക്കി എഴുതിത്തള്ളാൻ തന്നെയാണ് സർക്കാരിൻ്റെ നീക്കം. ഇത് ഇതിനകത്ത് മറ്റൊരു വിവരം കൂടെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഇപ്പം വരുന്നുണ്ട്. എന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രമുഖന് ഇതിലെല്ലാം പങ്കുണ്ട്, അദ്ദേഹമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ആ പ്രമുഖൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രശാന്തൻ്റെ പരാതി തിരുവനന്തപുരത്ത് തയ്യാറാക്കിയെന്നുള്ള വാർത്ത ആദ്യമേ പുറത്തു വന്നു അല്ലേ. ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ വീണ്ടും ചർച്ചയാകുകയാണ്. ഇത് മന്ത്രി കെ രാജൻ തുടക്കത്തിൽ വളരെ ശക്തമായിട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പം നിന്നതാണ്. ഇപ്പോൾ അദ്ദേഹവും പതുക്കെ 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 പിൻവാങ്ങുകയാണ്, പിൻവലിയുകയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ തെളിവുകൾ നശിക്കില്ല, അത് സത്യം വിളിച്ചു പറയും.
നമ്മുടെ ക്രിമിനോളജിയിൽ അങ്ങനെ ഒരു തിയറി തന്നെയുണ്ട്, ഒരു ക്രൈം നടന്നാൽ അതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് എവിടെയെങ്കിലും അവശേഷിക്കും അല്ലേ. അത് സത്യസന്ധനായ ഉദ്യോഗസ്ഥന് അതിൽ പിടിച്ചു കയറാൻ പറ്റും. അതൊരു ഒരു ദൈവനീതിയാണ്. ഒരു കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. മറുപടി ദിവ്യയ്ക്ക് കൊടുത്ത നവീൻ ബാബു ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിക്കലും ആരും വിശ്വസിക്കില്ല. നവീൻ ബാബുവിന്റെ മരണം എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട്, ആത്മഹത്യയാണെങ്കിൽ തന്നെ അത് എങ്ങനെ സംഭവിച്ചു, അതിന്റെ കൃത്യമായ കാരണം, അത് ഈ ദിവ്യയുടെ അധിക്ഷേപം തന്നെയാണോ കാരണം, അതോ അതിനപ്പുറത്തേക്ക് ദിവ്യ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും ഭീഷണി ഇദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുണ്ടോ, കളക്ടർ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് വ്യക്തത വരാനുണ്ട്. അത് ഈ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ അതിനെ സമീപിക്കുന്നില്ല. അങ്ങനെ ഒരു ഒരു മുൻവിധിയോ ഒരു പിന്നെ എന്താ പറയുക, ഒരു ലക്ഷ്യമോ ഒന്നുമില്ലാതെ സത്യസന്ധമായിട്ട് ഈ കേസ് അന്വേഷിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ. വരും ദിവസങ്ങളിൽ കേസ് എങ്ങനെ പോകുന്ന കാത്തിരുന്ന് കാണാം.